പോവുകയാണ്. ഈ ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബമാണ്. There is a heaven on earth, that is our family. ഈ പ്രിയപ്പെട്ടവരുടെ കുടുംബം എങ്ങനെയായി തീരട്ടെ. സ്വർഗീയ കുടുംബത്തിൻ്റെ റിഫ്ലക്ഷൻ, ആ പ്രതിച്ഛായ അവരുടെ ജീവിതത്തിൽ പരിശോധിക്കുവാനായിട്ട് ദൈവം വളരെ സഹായിക്കണം. നല്ല മാതാപിതാക്കളെ, നല്ല സഭയെ ഇടവകയെ ദൈവമൊക്കെ നൽകി. ഈ സമയത്ത് ഒരു കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സ്പിരിച്വൽ മാച്ചിങ്ങാണ്. നിങ്ങൾ ദൈവത്തോട് അതീതമായ ബന്ധമുള്ളവരായിരിക്കും. ഈ ലോകത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് ദൈവത്തെ ആയിരിക്കും. ഗോഡ്ലിനെസ്, ദൈവഭക്തിയാൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ പരിപുഷ്ടമാക്കണം. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നതിന് മുമ്പായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കും. ദൈവമായ കർത്താവ് മനുഷ്യനായപ്പോൾ മനുഷ്യത്വം ദൈവത്തിൻ്റെ പേരുള്ള ആ ഡിപ്പെൻഡൻസിനെ കർത്താവിൻ്റെ ജീവിതത്തിൽ കൂടെ കാണിക്കാം. വന്നാൽ രാവിലെ കർത്താവ് എഴുന്നേറ്റ് പോയി പ്രാർത്ഥിക്കുന്നത് കാണുവാൻ സാധിക്കും. നമ്മൾ മനുഷ്യരാണ്, ബലഹീനരാണ്. എന്നാൽ ബലവാനായ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കണം. പ്രാർത്ഥനയോട് ഏറ്റവും ശ്രേഷ്ഠമായ ഉദ്ദേശം അതാണ്, ഡിപ്പെൻഡൻസ് ഓൺ ഗോഡ്. മനുഷ്യരായ നാം ദൈവത്തിൽ ആശ്രയിക്കണം, എന്ന് പ്രാർത്ഥിക്കണം. മാത്രമല്ല, ജീവിതത്തിൽ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു മാഡം എന്നെ പഠിപ്പിച്ച ആൾ എനിക്ക് നൽകിയ ഒരു ചെറിയ വാക്കുകളുണ്ട്. മാരേജ് ഇസ് എ സ്കൂൾ ഓഫ് എക്സ്പീരിയൻസ്. അനുഭവങ്ങളുടെ ഒരു സ്കൂളാണ് വിവാഹ ജീവിതം. ഇൻ വിച്ച് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആർ സ്റ്റുഡൻസ്. ഹസ്ബൻഡും ഭാര്യയും ഭർത്താവും വിദ്യാർത്ഥികളാണ്. പിന്നെ എന്താണ് അവരുടെ പാഠ്യ വിഷയം? ഹൗ ടു ഫോർഗെറ്റ്, എങ്ങനെ ക്ഷമിക്കാം. ഹൗ ടു ഫോർഗെറ്റ്, എങ്ങനെ മറക്കാം. ഹൗ ടു അഡ്ജസ്റ്റ്, എങ്ങനെ ചേർന്ന് ജീവിക്കാം. ആ ഒരു അനുഗ്രഹിക്കപ്പെട്ട അനുഭവം എപ്പോഴും നമുക്ക് ആവശ്യമാണ്. നിങ്ങൾക്കത് ദൈവം ധാരാളമായി നൽകട്ടെ. പരസ്പരമായ സ്നേഹം, പരസ്പരമായ ഡിപ്പെൻഡൻസ്, ഏത് വിഷയത്തിലും തുറന്ന ആലോചന, ഇതൊക്കെയും നിങ്ങളുടെ ജീവിതത്തെ ദൈവമായ കർത്താവ് നന്മകൾ കൊണ്ട് അലങ്കരിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. എല്ലാ ആഴ്ചകളിലും ദൈവസന്നിധിയിൽ ദൈവത്തെ ആരാധിക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ ജനത്തിനോടുകൂടെ സമയം ചെലവഴിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. പള്ളിയിൽ പോകുമ്പോൾ, കൂട്ടായ്മ ആചരിക്കുമ്പോൾ അത് സന്തോഷത്തിൻ്റെ അനുഭവങ്ങളായി മാറും. നല്ല കുടുംബജീവിതങ്ങൾ തകരുമ്പോൾ നിങ്ങളുടെ ജീവിതം വലിയ അനുഗ്രഹമായി തീരട്ടെ. അനേകർക്ക് അനുഗ്രഹമായി, നിങ്ങളൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകളെ ചുരുക്കുന്നു.